മച്ചാമാരെ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ് പേലുള്ള ഒരു പള്ളിയിലാണ്. ഇവിടെയാണ് മച്ചാമാരെ നമ്മളെ താളികയിൽ ഫുഡ് കൊടുക്കണത്. ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നുണ്ട്, പുറത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്താണ് കഴിച്ചത് കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഇവിടെയാണ് ഇതാണ് കേട്ടോ താളിക. ഇവിടെയാണ് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തത്. അറൗണ്ട് 300-400 പേരോളം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പള്ളിയിൽ നിന്നുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കണതൊക്കെ ആദ്യമായിട്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇന്ന് 27ാമത്തെ നോമ്പായതുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഫീലാണ് നോമ്പെടുത്തിട്ട് ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ അതൊരു പറയാൻ പറ്റില്ല മച്ചന്മാരെ. അപ്പം എല്ലാവരും ഒരു ദിവസമെങ്കിലും നോമ്പെടുത്തിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്രതത്തിൻ്റെ മാത്രമായിട്ടില്ല, എന്നാലും നമുക്കൊരു വിശപ്പിൻ്റെ വില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും നോമ്പെടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.